സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്താൽ സിസ്റ്റം ഫോർമാറ്റ് ചെയ്യേണ്ട ആവശ്യം വരികയേയില്ല. ഡീപ് ഫ്രീസ് എന്ന പ്രോഗ്രാം ലാപ്ടോപ്പ് ബാർ പി സിയെ സേഫായും ക്ലീനായും കാത്തുസൂക്ഷിക്കുന്നു. ഈ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്താൽ സിസ്റ്റത്തിന് ഒരു ആന്റിവൈറസിന്റെ സംരക്ഷണം ആവശ്യമില്ല. ഇന്റർനെറ്റ് മുഖേനയോ പെൻഡ്രൈവിൽ നിന്നോ സിസ്റ്റത്തിലേക്ക് വൈറസ് കയറുകയാണെങ്കിൽ ഒരു റീസ്റ്റാർട്ടിലൂടെ സിസ്റ്റം ക്ലീനും സേഫും ആയി മടങ്ങിവരുന്നു. വിൻഡോസ് 7, 8, 10 എന്നിവയിൽ ഏതിൽ വേണമെങ്കിലും ഈ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാം. ഈ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്ത് അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. എഗ്രിമെന്റ് അക്സെപ്റ്റ് കൊടുത്ത് നെക്സ്റ്റ് കൊടുക്കുക. യൂസ് ഇവാലുവേഷനിൽ ടിക്ക് ചെയ്ത് നെക്സ്റ്റ് കൊടുക്കുക. നമ്മുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം സാധാരണയായി സി ഡ്രൈവിലാകയാൽ ഈ സോഫ്റ്റ്വെയർ അഡ്വാൻസ് ആയി തന്നെ സി ഡ്രൈവിനെ ഫ്രോസൺ ചെയ്തിരിക്കും, അതായത് പ്രൊട്ടക്ട് ചെയ്തിരിക്കും. ഈ സെറ്റിംഗ്സ് മാറ്റാൻ നമുക്ക് കഴിയുകയില്ല. മറ്റു ഡ്രൈവുകൾക്ക് നേരെയുള്ള നീല കളറിലുള്ള ഫ്രോസൺ ടാബിന് ശേഷം ക്ലിക്ക് ചെയ്ത് താവിട് മോഡാക്കി മാറ്റുക, അതായത് റെഡ് കളറാക്കി മാറ്റുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുത്ത് ഈ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുക. ഈ സോഫ്റ്റ്വെയറിന്റെ യഥാർത്ഥ ആവശ്യം കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ബ്രൗസിംഗ് സെന്റേഴ്സ്, ഓഫീസുകൾ, സ്കൂളുകൾ, കോളേജുകൾ എന്നീ സ്ഥാപനങ്ങൾക്കാണ്. ഒന്നിൽ കൂടുതൽ ആളുകൾ ഒരു കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യുമ്പോൾ അശ്രദ്ധ മൂലം സി ഡ്രൈവിലെ ഫയലുകൾ ഡിലീറ്റ് ചെയ്തു പോകുക, പെൻഡ്രൈവിൽ നിന്നും സിസ്റ്റത്തിലേക്ക് വൈറസ് കയറുക, ഇന്റർനെറ്റിൽ കൂടി കയറി വരുന്ന മാൽവെയറുകൾ, ആഡ്വെയറുകൾ എന്നിവ കാരണം സിസ്റ്റം സ്ലോ ആയി പോകുക, പ്രോഗ്രാമുകൾ അൺഇൻസ്റ്റാൾ ചെയ്തു പോകുക എന്നിവ കൊണ്ടുണ്ടാകുന്ന ഡാറ്റ ലോസുകളും വിൻഡോസ് കറപ്റ്റ് ആകാനുള്ള സാധ്യതയും ഈ സോഫ്റ്റ്വെയറിന്റെ ഇടപെടൽ മൂലം ഇല്ലാതാകുന്നു. എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ഒരു റീസ്റ്റാർട്ടിലൂടെ എല്ലാ പ്രശ്നവും തീരുന്നു. സോഫ്റ്റ്വെയർ ഇൻസ്റ്റലേഷൻ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി സിസ്റ്റം റീസ്റ്റാർട്ട് ആകുന്നു. അതിനുശേഷം പാസ്വേഡ് സെറ്റ് ചെയ്യാനുള്ള വിൻഡോ തുറന്നു വരുന്നു. പാസ്വേഡ് സെറ്റ് ചെയ്യണമെങ്കിൽ ആവാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ടൈമിനടുത്തുള്ള ടാസ്ക് ബാറിൽ ഒരു കരടിത്തല കാണാം. ഷിഫ്റ്റ് അമർത്തി ഇതിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. പാസ്വേഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കൊടുത്ത് ഓക്കെ കൊടുക്കുക, ഇല്ലെങ്കിൽ വെറും ഓക്കെ കൊടുക്കുക. ഇനി വരുന്ന സ്ക്രീനിൽ ബൂട്ട് ഫ്രോസണിൽ ടിക്ക് കാണാം. ഇത് പ്രൊട്ടക്റ്റീവ് മോഡിലാണ്. ഈ അവസ്ഥയിൽ സിയിൽ ഒരു മാറ്റം വരുത്തുവാനും സോഫ്റ്റ്വെയർ സമ്മതിക്കില്ല. അഥവാ എന്ത് ചേഞ്ച് വരുത്തിയാലും ഒരു സിസ്റ്റം റീസ്റ്റാർട്ടിലൂടെ ഇത് പഴയ അവസ്ഥയിലേക്ക് പോകും. അതിന് താഴെ ബൂട്ട് താവിഡ് ഓൺ നെക്സ്റ്റും ബൂട്ട് താവിഡും കാണാം. സെലക്ഷൻ ബൂട്ട് താവിഡ് ഓൺ നെക്സ്റ്റിലാക്കി റീസ്റ്റാർട്ടിൽ എത്ര നമ്പർ കൊടുക്കുന്നുവോ അത്ര റീസ്റ്റാർട്ട് കഴിയുന്നത് വരെ സിസ്റ്റം നോൺ പ്രൊട്ടക്റ്റീവ് മോഡിലായിരിക്കും. ഈ അവസ്ഥയിൽ സി ഡ്രൈവിൽ വരുന്ന മാറ്റങ്ങൾ എല്ലാം തന്നെ ഈ സോഫ്റ്റ്വെയർ ഉൾക്കൊള്ളും. അടുത്ത സെലക്ഷൻ ബൂട്ട് താവിഡിലിട്ടാൽ സിസ്റ്റം എപ്പോഴും നോൺ പ്രൊട്ടക്റ്റീവ് മോഡിൽ ആയിരിക്കും. ഈ അവസ്ഥയിൽ പുതിയ മാറ്റങ്ങൾ, അതായത് സിസ്റ്റത്തിൽ പുതിയ സോഫ്റ്റ്വെയറുകൾ ഇൻസ്റ്റാൾ ചെയ്യുക എന്നീ കാര്യങ്ങൾ നടത്താം. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കാവുന്ന വീഡിയോകൾ ലഭിക്കുവാൻ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത വീഡിയോകൾ ഉടനടി ലഭിക്കുവാൻ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക.